ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് മൈക്രോവേവ് ഹീറ്റിംഗ് അല്ലെങ്കിൽ മൈക്രോവേവ് കുക്കിംഗ് ആണ്. ഇതൊരു നോവൽ ടെക്നോളജിയാണ്. നോവൽ ടെക്നോളജി എന്ന് പറഞ്ഞാൽ കുറച്ച് ന്യൂവലി ഡെവലപ്ഡ് ടെക്നിക്സിനെയും കൂടെ ചേർത്തിട്ട് പറയുന്ന പേരാണ് ഈ നോവൽ ടെക്നോളജി എന്ന്. ഇതിനകത്ത് ഹൈ പ്രഷർ പ്രോസസ്സിങ്, അതായത് ഒരു നോൺ തെർമൽ മെത്തേഡാണ് ഈ ഹൈ പ്രഷർ പ്രോസസ്സിങ്. ഇതിനകത്ത് കൂടെ തെർമൽ മെത്തേഡ്സും ഉണ്ടോ. ഹീറ്റിങ്ങിനകത്ത് ഹീറ്റ് ജനറേഷൻ ഉണ്ടായിട്ടാണ് ഫുഡ് കുക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഹൈ പ്രഷർ പ്രോസസ്സിങ്, അതുപോലെ തന്നെയാണ് പൾസ്ഡ് ഇലക്ട്രിക് ഫീൽഡ്, പൾസ്ഡ് ലൈറ്റ് ടെക്നോളജി, അതുപോലെ തന്നെയാണ് ഉള്ളത് നമ്മുടെ ഓഹ്മി ഹീറ്റിങ്, ഇൻഡക്റ്റീവ് ഹീറ്റിങ്, റേഡിയോ ഫ്രീക്വൻസി ഹീറ്റിങ്, അതുപോലെ അൾട്രാ സൗണ്ട് ടെക്നോളജി. ഇതെല്ലാം തന്നെയും ഈ നോവൽ ടെക്നോളജിയിൽ വരുന്നതാണ്. ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൈക്രോവേവാണ്. മൈക്രോവേവ് ഹീറ്റിങ്. മൈക്രോവേവ്സ് ഇത് നമുക്കറിയാം, ഇറ്റ്സ് എ പാർട്ട് ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം. Microwaves are electromagnetic waves within the frequency range of 300 MHz to 30 GHz. വേവ് ലെന്ത് പറയുന്നത് 1 cm to 1 meter ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആണ്. അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് 300 to 30 MHz ആണ്. 300 to 30 MHz ആണ്. അത് ഓർത്തിരിക്കണം. FSO പോലെയുള്ള എക്സാമിനൊക്കെ മൾട്ടിപ്പിൾ ചോയ്സസിനകത്ത് ഒരു ഓപ്ഷൻ വരാവുന്നതാണ്. 300 MHz to 30 GHz. Then electromagnetic waves in this frequency band are used in a variety of applications, from microwave ovens in homes and cellular phones to aerospace communication. ഇപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് ഫ്രീക്വൻസി വേവ്സ് ഒക്കെ തന്നെ നമ്മൾ ഈ ഒരു സ്പെസിഫിക് റേഞ്ച് പറഞ്ഞൊക്കെ എയറോസ്പേസ് കമ്മ്യൂണിക്കേറ്റ്, റേഡിയോ പോലെയുള്ളതും അങ്ങനെയുള്ള എയറോസ്പേസ് കമ്മ്യൂണിക്കേഷൻസ്, അതുപോലെ തന്നെ നമ്മളുടെ ഓവൻസിനകത്ത്, സെല്ലുലാർ ഫോൺസിന്, ഇതിനകത്തൊക്കെയും ഈ ഒരു ഫ്രീക്വൻസി റേഞ്ചിലുള്ള ആ ഒരു നാനോ റേഞ്ചിലുള്ള വേവ്സിനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴേക്കും നോക്കിയ മൈക്രോവേവ് ഹീറ്റിംഗ് ആപ്ലിക്കേഷൻസ് ഹാവ് ബീൻ ലിമിറ്റഡ് ടു എ ഫ്യൂ നാരോ ഫ്രീക്വൻസി ബാൻഡ്സ് ടു അവോയ്ഡ് ഇൻ്റർഫറൻസ് വിത്ത് ദ റേഡിയോ ഫ്രീക്വൻസീസ് യൂസ്ഡ് ഫോർ ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസസ്. അപ്പോൾ ഈ മൈക്രോവേവിൻ്റെ റേഞ്ച് നമ്മൾ പറഞ്ഞിരിക്കുന്നത് 300 MHz to 30 GHz ആണെങ്കിലും ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് കുറച്ച് ഫ്രീക്വൻസി റേഞ്ച് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഈ മൈക്രോവേവ് കുക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇൻ ഓർഡർ ടു അവോയ്ഡ് ഇൻ്റർഫറൻസ് വിത്ത് റേഡിയോ ഫ്രീക്വൻസീസ്. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ മൈക്രോവേവ്സിന് നെക്സ്റ്റ് ആയിട്ട് കിടക്കുന്ന റേഡിയോ വേവ്സ് ആണ്. അപ്പം ആ ടെലികമ്മ്യൂണിക്കേഷന് ഇൻ്റർഫറൻസ് വരാതെ നമുക്ക് കുറച്ച് നാരോ ഫ്രീക്വൻസി ബാൻഡാണ് ഈ മൈക്രോവേവ് ഹീറ്റിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്ലൈഡിൽ നിന്ന് നമ്മൾ അതിൻ്റെ വേവ് ലെന്ത് റേഞ്ച് അല്ലെ ഫ്രീക്വൻസി റേഞ്ച് നമ്മൾ ഓർക്കണം. 300 MHz to 30 GHz ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രമാണ്. നോക്കിയറിയാം, ഗാമ, എക്സ്റേ, അൾട്രാ വയലറ്റ്, വിസിബിൾ, ഇൻഫ്രാറെഡ്. അപ്പോൾ ഇൻഫ്രാൻ്റെ അൾട്രാ വയലറ്റിൻ്റെയും ബിറ്റ്വീനാണ് നമ്മുടെ വിസിബിൾ, വിബ്ജിയോർ. പിന്നെ നോക്കിയേ, ഇൻഫ്രാറെഡ് കഴിഞ്ഞിട്ടാണ് മൈക്രോവേവ്സ്, പിന്നെ റേഡിയോ. അതാണ് നമ്മൾ പറഞ്ഞൊരു നാരോ റേഞ്ചാണ് നമ്മൾ ഈ മൈക്രോവേവ്സിന് പറഞ്ഞേക്കുന്നത്. അതുപോലെ ഫുഡിൻ്റെ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടും ഇതിനകത്തൊന്നും സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ഫ്രീക്വൻസി റേഞ്ചാണ് പെർമിസിബിൾ. ദെൻ യൂണിറ്റ് ഓഫ് മൈക്രോവേവ്. ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ ഈസ് ഓഫൻ ഡിസ്ക്രൈബ്ഡ് ബൈ ഇറ്റ്സ് ഫ്രീക്വൻസി. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഓസിലേഷൻസ് പെർ സെക്കൻഡ്. ഇത് യൂഷ്വലി നമ്മൾ ഹെർട്സ് എന്ന് പറയുന്ന യൂണിറ്റിലാണ് ഉപയോഗിക്കുന്നത്. മെഗാ ഹെർട്സ്, ഗിഗാ ഹെർട്സ് എന്ന് പറയും. ജനറലി ഹെർട്സ് അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു SI യൂണിറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ സയൻറ്റിസ്റ്റ്, ഇറ്റ് ഈസ് നെയിംഡ് ആഫ്റ്റർ ഹെൻറിച്ച് റോഡോൾഫ് ഹെർട്സ്, ഹു പ്രൊവൈഡ് കൺക്ലൂസീവ് പ്രൂഫ് ടു ദ എക്സിസ്റ്റൻസ് ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്. അതായത് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ എക്സിസ്റ്റൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത സയൻറ്റിസ്റ്റിനോടുള്ള ബഹുമാനാർത്ഥമാണ് നമ്മൾ അതിനുള്ള യൂണിറ്റ്സ് ഹെർട്സ്, HZ. അപ്പം ഇതിൻ്റെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ എല്ലാം തന്നെ യൂണിറ്റ് ഫ്രീക്വൻസിയിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അതായത് നമ്പർ ഓഫ് ഓസിലേഷൻസ് പെർ സെക്കൻഡ്. അത് എക്സ്പ്രസ് ചെയ്യുന്നത് എപ്പോഴും ഹെർട്സ് എന്ന് പറയുന്ന യൂണിറ്റിലാണ്. ഗിഗാ ഹെർട്സോ മെഗാ ഹെർട്സോ ഹെർട്സോ എന്തെങ്കിലും ആകാം, എന്തായാലും ഹെർട്സ് ആണ് അതിൻ്റെ ബേസിക് യൂണിറ്റ്. മൈക്രോവേവ് ഫ്രീക്വൻസി റേഡിയേഷൻ ഈസ് യൂഷ്വലി മെഷേർഡ് ഇൻ മെഗാഹെർട്സ്. Microwave heating of foods results from conversion of electromagnetic energy to thermal energy through increased agitation of water molecules and charged ions when exposed to microwaves. Microwave heating of food results from conversion of electromagnetic energy to thermal energy
through increased agitation of water molecules and charged ions when exposed to microwaves. അപ്പോൾ ഇതൊരു തെർമൽ എനർജി ഇവിടെ ജനറേറ്റ് ചെയ്യുകയാണ് ഈ ഡ്യൂ ടു ദ അജിറ്റേഷൻ ഓഫ് വാട്ടർ മോളിക്യൂൾസ് ആൻഡ് ചാർജ്ഡ് അയോൺസ്. അപ്പോൾ മൈക്രോവേവ്സിലോട്ട് നമ്മൾ മൈക്രോവേവ് ഓവനകത്തോട്ട് ഓവൻ ക്യാവിറ്റിയിലോട്ട് നമ്മൾ ഫുഡ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്തുള്ള വാട്ടർ കണ്ടൻറ്റും അതുപോലെ തന്നെ ചാർജ്ഡ് അയോൺസും ഒക്കെ റൊട്ടേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അജിറ്റേറ്റ് ചെയ്യുകയും അത് കാരണം അതിനകത്ത് തെർമൽ എനർജി, ഇലക്ട്രോമാഗ്നറ്റിക് എനർജി തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് പെനിട്രേഷൻ ഓഫ് മൈക്രോവേവ്സ് ഇൻ ടു ഫുഡ് മെറ്റീരിയൽസ് എനേബിൾസ് ടു ഹീറ്റ് ഫുഡ്സ് മച്ച് ഫാസ്റ്റർ ദാൻ കൺവെൻഷണൽ ഹീറ്റിങ്. അപ്പോൾ കൺവെൻഷണൽ മെത്തേഡ് വെച്ച് നോക്കുമ്പോഴേക്കും നമുക്കറിയാം 1 മിനിറ്റൊക്കെ മതി ഫുഡൊന്ന് കുക്ക് ഒന്ന് റീഹീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ കൺവെൻഷണൽ ഹീറ്റിങ്ങിലാകുമ്പോൾ അതിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് ഈ കൺവെൻഷണൽ മെത്തേഡിനെ വെച്ചിട്ട്, അതായത് നമ്മുടെ ഫയർവുഡ് വെച്ചിട്ടോ അതല്ലെങ്കിൽ ബർണർ വെച്ചിട്ടോ ഒക്കെയുള്ള ഗ്യാസ് ബർണർ വെച്ചിട്ടുള്ള LPG വെച്ചിട്ടൊക്കെ ഉള്ള കൺവെൻഷണൽ മെത്തേഡിനെ വച്ച് നോക്കുമ്പോഴേക്കും ഇത് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഡയറക്റ്റ് പെനിട്രേഷൻ ഓഫ് മൈക്രോവേവ്സ് ഇൻ ടു ദ ഫുഡ് മെറ്റീരിയൽസ്. അങ്ങനെ ഡയറക്റ്റ് പെനിട്രേഷൻ മൈക്രോവേവ്സ് ഫുഡിലോട്ട് എൻ്റർ ചെയ്യുന്ന കാരണം പെട്ടെന്ന് തന്നെ ഈ അജിറ്റേഷൻ ഓഫ് വാട്ടർ മോളിക്യൂൾസും അല്ലെങ്കിൽ ചാർജ്ഡ് അയോൺസും ഒക്കെ കാരണം തെർമൽ എനർജി ജനറേറ്റ് ചെയ്ത് ഫുഡ് ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് നോക്കിയേ, മൈക്രോവേവ് ഹീറ്റിംഗ് ഹാസ് അഡ്വാൻറ്റേജ് ടു ഓവർകം ദ ലിമിറ്റേഷൻസ് ഇമ്പോസ്ഡ് ബൈ സ്ലോ തെർമൽ ഡിഫ്യൂഷൻ പ്രോസസ് ഓഫ് കൺവെൻഷണൽ ഹീറ്റിംഗ്. നമുക്കറിയാം കൺവെൻഷണൽ ഹീറ്റിംഗ് വെച്ചിട്ട് ഫാസ്റ്റാണ് ഈ പറയുന്ന മൈക്രോവേവ് ഹീറ്റിംഗ്. ഫോർ ഫുഡ് യൂസസ് ഓൺലി 2 ഫ്രീക്വൻസീസ് 915 ആൻഡ് 2450 MHz ആർ യൂസ്ഡ്. അപ്പോൾ ഇത് ഒരു മൾട്ടിപ്പിൾ ചോയ്സിൽ ചോദിക്കാവുന്നതാണ്. ഫുഡ് യൂസിന് മൈക്രോവേവ് ഓവനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന 2 ഫ്രീക്വൻസി റേഞ്ചാണ് 915ഉം അതുപോലെ തന്നെ 2450 MHz. ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു, റേഡിയോ വേവ്സും ടെലികമ്മ്യൂണിക്കേഷനും ഒക്കെ ഇൻ്റർഫിയർ ചെയ്യുന്ന കാരണം ഇതിനകത്ത് നാരോ റേഞ്ച് മാത്രമേ നമ്മൾ ഈ മൈക്രോവേവ് ഓവനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. ആ 2 സ്പെസിഫിക് വേവ് ലെന്ത് റേഞ്ചാണ് 915ഉം 2450 MHz പറഞ്ഞേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോവേവ് ഹീറ്റിംഗ്. മൈക്രോവേവ് ഹീറ്റിംഗ് ഇൻ ഫുഡ്സ് occur due to coupling of electrical energy from an electromagnetic field in a microwave cavity with the food and its subsequent dissipation within food product. അതായത് മൈക്രോവേവ് ഹീറ്റിംഗ് കപ്ലിംഗ് ഓഫ് ഇലക്ട്രിക്കൽ എനർജി ഫ്രം ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡിനെ മൈക്രോവേവ്, അതായത് ഈ മൈക്രോവേവ് ക്യാവിറ്റിക്കകത്ത് നമ്മൾ മാഗ്നട്രോൺ എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് മെറ്റീരിയൽ ഉണ്ട്. അവിടെ നിന്നാണ് ഈ മൈക്രോവേവ്സ് ജനറേറ്റ് ചെയ്യുന്നത്. ആ മൈക്രോവേവ്സിൻ്റെ മുമ്പേ പറഞ്ഞ 915ഉം 2450 റേഞ്ചിലുള്ള സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഏതെങ്കിലും ഒരു റേഞ്ചിലുള്ള മൈക്രോവേവ്സിനെ ആ മാഗ്നട്രോൺ എന്ന് പറയുന്ന സംഭവം പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് അത് ഓവൻ ക്യാവിറ്റിയിലോട്ട് വിടുന്നത്. പിന്നെ ആ ഫുഡിലോട്ട് അത് ത്രൂ ഔട്ട് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. ദിസ് റിസൾട്ട് ഇൻ എ ഷാർപ്പ് ഇൻക്രീസ് ഇൻ ടെമ്പറേച്ചർ വിതിൻ ദ പ്രൊഡക്റ്റ്. നമ്മൾ മുമ്പേ പറഞ്ഞു കൂട്ടിയിട്ട് ഇലക്ട്രിക്കൽ എനർജി തെർമൽ എനർജി ആയിട്ട് മൈക്രോവേവ് എനർജി തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഡ്യൂ ടു ഫ്രിക്ഷൻ ഓർ അജിറ്റേഷൻ ഓഫ് വാട്ടർ ആൻഡ് അതർ ചാർജ്ഡ് അയോൺസിൻ്റെ കാരണം. അപ്പോഴേക്കും രണ്ടാണ് ദ പ്രിൻസിപ്പൽ മെക്കാനിസം ഇൻവോൾവ് ഇൻ മൈക്രോവേവ് ഹീറ്റിംഗ് ആർ ദെയർ ഫോർ ഡൈപോൾ റൊട്ടേഷൻ ആൻഡ് അയോണിക് പോളറൈസേഷൻ. അപ്പോൾ രണ്ടെണ്ണമാണ് ഇതിൻ്റെ പ്രിൻസിപ്പൽ മെക്കാനിസത്തിൽ അല്ലെ മോഡ് ഓഫ് ആക്ഷൻ. എന്തുകൊണ്ടിട്ടാണ് ഈ പറയുന്ന മൈക്രോവേവ് ഹീറ്റിംഗ് നമ്മുടെ ഫുഡിനെ ഹീറ്റ് ചെയ്യുന്നതിന് 2 മെക്കാനിസമാണ് പറയുന്നത്. ഒന്നാണ് ഡൈപോൾ റൊട്ടേഷൻ, സെക്കൻഡ് വണ്ണാണ് അയോണിക് പോളറൈസേഷൻ. ഡൈപോൾ റൊട്ടേഷൻ ആൻഡ് അയോണിക് പോളറൈസേഷൻ. നോക്കിക്കേ, ഫസ്റ്റ് വണ്ണാണ് ഡൈപോൾ റൊട്ടേഷൻ. Dipole rotation. Here water in the food is the primary dipolar component responsible for dielectric heating. അപ്പം നമ്മൾ ഡൈപോൾ റൊട്ടേഷനകത്ത് പറഞ്ഞിരിക്കുന്നത് വാട്ടറിൻ്റെ കുറച്ച് പ്രോപ്പർട്ടിയാണ്. വാട്ടർ നമുക്കറിയാം ഒരു പോളാർ മോളിക്യൂളാണ് H2O. അത് സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്കും H+ഉം OH- ആകും. H+ഉം OH- ആകും. OH-ഉം ഈ H+ എന്ന് പറയുന്നത് ഹൈഡ്രജൻ്റെ സൈഡ് സ്ലൈറ്റ്ലി പോസിറ്റീവും ഓക്സിജൻ്റെ സൈഡ് സ്ലൈറ്റ്ലി നെഗറ്റീവുമാണ്. അപ്പോഴേക്കും വാട്ടർ ഒരു പോളാർ മോളിക്യൂളാണ് H2O. അപ്പോൾ സ്ലൈറ്റ്ലി പോസിറ്റീവ്, പിന്നെ OHൻ്റെ സൈഡിൽ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പിൻ്റെ സൈഡിൽ സ്ലൈറ്റ്ലി നെഗറ്റീവുമാണ്. അപ്പോൾ ഇതൊരു പോളാർ മോളിക്യൂളാണ്. അതാണ് ഡൈപോളാർ കമ്പോണൻ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഒരേ മോളിക്യൂളിൽ തന്നെയുള്ളതിനെയാണ് ഡൈപോളാർ മോളിക്യൂൾ എന്ന് പറയുന്നത്. ഇൻ ആൻ ഓൾട്ടർനേറ്റിംഗ്
electric field, the polarity of the field is varied at the rate of microwave frequency and molecules attempt to align themselves with the changing field. അതായത് നമ്മൾ കറണ്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം ഈ ഡൈപോളാർ മോളിക്യൂളിലോട്ട് ഈ പറയുന്ന മൈക്രോവേവ്സ്, മാഗ്നട്രോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന മൈക്രോവേവ്, സ്പെസിഫിക് ആയിട്ടുള്ള മൈക്രോവേവ് ഫ്രീക്വൻസിയിലുള്ള മൈക്രോവേവ്സ് പ്രൊഡ്യൂസ്ഡ് ബൈ മാഗ്നട്രോൺ ഈ ഫുഡ് മെറ്റീരിയലിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ അതിനകത്തുള്ള വാട്ടർ മോളിക്യൂൾ, ഡൈപോളാർ മോളിക്യൂൾസ് പോസിറ്റീവും നെഗറ്റീവും ചാർജ് ഉണ്ട്. ദേ അലൈൻ ദംസെൽസ് വിത്ത് ദ ചേഞ്ചിങ് ഫീൽഡ്. അതായത് ഈ കൊടുക്കുന്ന ഇലക്ട്രിക് ഫീൽഡ് കാരണം അത് അലൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹീറ്റ് ഈസ് ജനറേറ്റഡ് റാപ്പിഡ്ലി ആസ് എ റിസൾട്ട് ഓഫ് ഇൻറ്റേർണൽ മോളിക്കുലാർ ഫ്രിക്ഷൻ. അപ്പോൾ ഈ മോളിക്യൂൾസ് ഇങ്ങനെ അലൈൻ ചെയ്യുന്നത് കാരണം മോളിക്യൂൾസ് തമ്മിൽ ഇൻ്റർമോളിക്കുലാർ ഫ്രിക്ഷൻ ഉണ്ടാവും. ഇൻ്റർമോളിക്കുലാർ ഫ്രിക്ഷൻ കാരണം ഫ്രിക്ഷൻ എനർജി ഹീറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡയഗ്രത്തിൽ നോക്കിയാൽ അറിയാം, മൈക്രോവേവിൻ്റെ ഓവൻ ക്യാവിറ്റിയിൽ നിന്ന് വരുന്ന മാഗ്നട്രോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന മൈക്രോവേവ്സ് നമ്മുടെ ഫുഡ് മെറ്റീരിയലിലോട്ട് വരുവാണ്. അതിനകത്തുള്ള വാട്ടർ മോളിക്യൂൾസ് ഡൈപോൾ റൊട്ടേഷൻ വഴിയിട്ട് വാട്ടർ മോളിക്യൂൾ അലൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുന്ന സമയം കൊണ്ടിട്ട് ഇവിടെ ഫ്രിക്ഷണൽ എനർജി ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇൻ്റർമോളിക്കുലർ ഫ്രിക്ഷൻ കാരണം ഹീറ്റ് എനർജി ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഡൈപോൾ റൊട്ടേഷൻ. ഈ സെക്കൻഡ് പ്രിൻസിപ്പിൾ പറയുന്നതാണ് അയോണിക് പോളറൈസേഷൻ. അയോണിക് പോളറൈസേഷനാണ് സെക്കൻഡ് മെത്തേഡിൽ പറയുന്നത്, സെക്കൻഡ് പ്രിൻസിപ്പിളിൽ പറയുന്നത്, അല്ലെങ്കിൽ മോഡ് ഓഫ് ആക്ഷൻ. അപ്പോഴേക്കും മെക്കാനിസം ഓഫ് ആക്ഷൻ. And polarization of ions occurs as a result of the back and forth movement of the ionic molecules trying to align themselves within the oscillating electric field. ഇവിടെ അയോണിക് പോളറൈസേഷൻ്റെ കേസ് പറയുമ്പോഴത്തേക്കും നമ്മൾ മൈക്രോവേവ് എനർജി, ഇപ്പോൾ പോളാർ മോളിക്യൂൾസിനെ ഡൈപോൾ ആക്ഷൻ വഴിയിട്ട് റൊട്ടേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അലൈൻ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ഫ്രിക്ഷൻ, ഇൻ്റർമോളിക്കുലർ ഫ്രിക്ഷൻ ഉണ്ടാകുന്ന സെക്കൻഡ് പറയുന്ന അയോണിക് പോളറൈസേഷൻ. അതായത് ചാർജ്ഡ് അയോൺസിനോട്ട് മൈക്രോവേവ്സ് വരുമ്പോഴത്തേക്കും ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ്, ചാർജ്ഡ് പ്ലസ് ഓർ മൈനസ് ഏതെങ്കിലും ആവും, അതിന് ചാർജുള്ള അയോൺസിലോട്ട് ഈ മൈക്രോവേവ് എനർജി എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും അതെന്ത് ചെയ്യും, ട്രൈയിങ് ടു അലൈൻ ദെംസെൽസ് വിത്ത് ദ ഓസിലേറ്റിംഗ് ഇലക്ട്രിക് ഫീൽഡ്. കൊടുക്കുന്ന മൈക്രോവേവ് എനർജി, ഓസിലേറ്റിംഗ് ഇലക്ട്രിക് ഫീൽഡ് കാരണം ഈ അയോൺസ്, ചാർജ്ഡ് അയോൺസ് ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു മൂവ്മെൻറ്റ് കാരണം കൊളീഷൻസ് റിസൾട്ടിങ് ഇൻ കൊളീഷൻസ് ബിറ്റ്വീൻ അയോൺസ് കോസ് ദ കൺവേർഷൻ ഓഫ് കൈനറ്റിക് എനർജി ഓഫ് ദ മൂവിങ് അയോൺസ് ഇൻ ടു തെർമൽ എനർജി. കൈനറ്റിക് എനർജി ജനറേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ആ ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ് ഓഫ് ചാർജ്ഡ് അയോൺ കൊണ്ടിട്ടാണ് ഇവിടെ കൈനറ്റിക് എനർജി ഉണ്ടാകുന്നത്. ആ കൈനറ്റിക് എനർജി തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫുഡിനകത്തുണ്ടാകുന്ന ഫുഡ് സൊല്യൂഷൻ അല്ലെങ്കിൽ ഫുഡിനകത്തുള്ള അയോൺസ് മൂവ് ചെയ്യുന്നു, ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ്. അപ്പോൾ ഈ പുറത്തുനിന്ന് വരുന്ന എക്സ്റ്റേണൽ മൈക്രോവേവ് എനർജി കാരണം, ആ എനർജി കാരണം ഇതിന് കൈനറ്റിക് എനർജി ഉണ്ടാകുന്നു. അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ് കാരണം ഉണ്ടാകുന്ന കൈനറ്റിക് എനർജീനെ തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അയോണിക് പോളറൈസേഷനകത്ത്. മുമ്പേ പറഞ്ഞത് ഫ്രിക്ഷണൽ എനർജി ഹീറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ഇവിടെ അയോണിക് പോളറൈസേഷനകത്ത് കൊളീഷൻസ് കാരണം റിസൾട്ടിങ് കൊളീഷൻസ് ബിറ്റ്വീൻ അയോൺസ് കോസ് കൺവേർഷൻ ഓഫ് കൈനറ്റിക് എനർജി ഓഫ് ദ മൂവിങ് അയോൺസ് ഇൻറ്റു തെർമൽ എനർജി. ഇവിടെ കൈനറ്റിക് എനർജി ആയിരുന്നു നേരത്തെ എന്ന് പറയുമ്പോൾ ഫ്രിക്ഷണൽ എനർജി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്. നോക്കിയേ, നെക്സ്റ്റ് മൈക്രോവേവ്സ് ഇൻട്രാക്ട് ഡയറക്ട്ലി വിത്ത് ദ കണ്ടൻസ് ഓഫ് ദ റിയാക്ഷൻ മിക്സ്ചർ. എനർജി ട്രാൻസ്ഫർ ഒക്കേഴ്സ് more efficiently than with the conventional heating techniques. നമുക്കറിയാം, ഡയറക്റ്റായിട്ട് മുമ്പേ പറഞ്ഞ കുറേ അഡ്വാൻറ്റേജിൻ്റെ എപ്പോഴും ഒരു മെറിറ്റാണ് കൺവെൻഷണൽ കുക്കിങ്ങിനെക്കാട്ടിലും ഫാസ്റ്റായിട്ടും എഫിഷ്യൻ്റായിട്ടും യൂണിഫോമായിട്ടാണ് ഇതിനകത്ത് എനർജി ട്രാൻസ്ഫർ നടക്കുന്നത്. അതുകൊണ്ടിട്ട് നമുക്ക് ഫാസ്റ്റായിട്ടും അതുപോലെ യൂണിഫോം കുക്കിങ്ങും ഒക്കെയാണ് ഇതിൽ നടക്കുന്നത്. നെക്സ്റ്റ്, കാരണം കൺവെൻഷണൽ കുക്കിങ്ങിനകത്താണെങ്കിൽ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടക്ഷൻ വഴിയിട്ട് അതിനകത്തോട്ട് സോളിഡ് മെറ്റീരിയലിലോട്ട് ഹീറ്റ് എനർജി ട്രാൻസ്ഫർ ചെയ്യണം, പിന്നെയാണ് അതിനകത്തുള്ള ഫുഡിലോട്ട് ചെല്ലുന്നത്. പക്ഷേങ്കിൽ ഇവിടെ എന്ന് പറയുമ്പോൾ മൈക്രോവേവ് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ വിത്ത് ഫുഡ് മെറ്റീരിയലാണ്. ഇവിടെ ആ പാനിന് നമുക്കറിയാം, ഓവൻ സേഫായിട്ടുള്ള പാനിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ റോളൊന്നുമില്ല. ഡയറക്റ്റ് ഫുഡ് മെറ്റീരിയലിനകത്തോട്ടാണ് മൈക്രോവേവ്സിൻ്റെ ഇൻട്രാക്ഷൻ നടന്നിട്ട് ഫുഡിനെ കുക്ക് ചെയ്യുകയോ ഹീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. Conventional heating techniques rely on thermal conductivity, where heat is transferred first from source to vessel, then from vessel to the solution.
ദിസ് ഈസ് എ സ്ലോ ആൻഡ് ഇൻഎഫിഷ്യൻറ്റ് മെത്തേഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ. മുമ്പേ പറഞ്ഞ പോലെയാണ് ആ പാനിൻ്റെ സർഫസിൽ നിന്നും വേണം ഫുഡ് മെറ്റീരിയലോട്ട് എൻ്റർ ചെയ്യാൻ. പിന്നെ അത് കണ്ടക്ഷനോ കൺവെക്ഷനോ വഴിയിട്ടൊക്കെ ആ ഫുഡിലോട്ട് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്തോളും ഇൻസൈഡ് ഫുഡ് മെറ്റീരിയൽ. പക്ഷെങ്കിൽ ഇവിടെ എന്ന് പറയുമ്പോൾ മൈക്രോവേവ്സിന് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ വിത്ത് ഫുഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് യൂണിഫോം ആയിട്ടും ഫുഡ് മെറ്റീരിയൽ കുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇനി ഈ എക്യുപ്മെൻറ്റ് എന്തൊക്കെയാണ്? നമ്മുടെ ഈ മൈക്രോവേവ് ഓവൻ്റെ റിക്വയർമെൻറ്റ്, അതല്ലെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം. പർപ്പസ് ഓഫ് പവർ സപ്ലൈ ഈസ് ടു ഡ്രോ ഇലക്ട്രിക്കൽ പവർ ഫ്രം ലൈൻ ആൻഡ് കൺവേർട്ട് ഇൻ ടു ദ ഹൈ വോൾട്ടേജ് റിക്വയർഡ് ബൈ മാഗ്നട്രോൺ. ഈ മാഗ്നട്രോൺ എന്ന് പറയുന്ന സംഭവമാണ് ഈ പറയുന്ന മൈക്രോവേവ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാഗ്നട്രോൺ ആണ്. മാഗ്നട്രോൺ നമുക്കത് കാണാൻ പറ്റത്തില്ല. ഓവൻ തുറക്കുമ്പോൾ ഓവൻ ക്യാവിറ്റി മാത്രമല്ലേ നമുക്ക് ആ ഫുഡ് വയ്ക്കുന്ന, അത് മാത്രമേ നമുക്ക് വിസിബിൾ ഉള്ളൂ. ബാക്കിയൊക്കെ ഇലക്ട്രോണിക് പാർട്സ് അതിൽ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ആ മാഗ്നട്രോൺ എന്ന് പറയുന്ന സ്പെസിഫിക് പാർട്ടാണ് ഈ മൈക്രോവേവ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാഗ്നട്രോൺ or power tube. Magnetron is an oscillator capable of converting power supplied into microwave energy. അപ്പോൾ ഇലക്ട്രിക്കൽ എനർജീനെ മൈക്രോവേവ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിവുള്ള ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ് മാഗ്നട്രോൺ അല്ലെങ്കിൽ പവർ ട്യൂബ് എന്ന് പറയുന്നത്. മാഗ്നട്രോൺ എമിറ്റ്സ് ഹൈ ഫ്രീക്വൻസി റേഡിയൻ്റ് എനർജി. ഇപ്പം കൊടുക്കുന്ന ഇലക്ട്രിക് പവർ സപ്ലൈ കൊടുക്കുന്ന ആ ഒരു ഇലക്ട്രിക്കൽ എനർജിനെ മൈക്രോവേവ് എനർജി അല്ലെങ്കിൽ മൈക്രോവേവ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിവുള്ളതാണ് മാഗ്നട്രോൺ ഓർ പവർ ട്യൂബ്. നെക്സ്റ്റ്, വേവ് ഗൈഡ് ഓർ ട്രാൻസ്മിഷൻ സെക്ഷൻ. വേവ് ഗൈഡ് പ്രൊപ്പഗേറ്റ്സ്, റേഡിയേറ്റ്സ് ഓർ ട്രാൻസ്ഫർ ദ ജനറേറ്റഡ് എനർജി ഫ്രം മാഗ്നട്രോൺ ടു ദ ഓവൻ ക്യാവിറ്റി. അപ്പം സെക്കൻഡ് ഒരു പോർഷനാണ് വേവ് ഗൈഡ് എന്ന് പറയും. വേവ് ഗൈഡ് എന്ന് പറയുന്നത് ഈ മാഗ്നട്രോൺ പ്രൊഡ്യൂസ് ചെയ്ത ആ ഒരു മൈക്രോവേവ് എനർജി അല്ലെങ്കിൽ മൈക്രോവേവ്സിനെ ഓവൻ ക്യാവിറ്റിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വേവ് ഗൈഡ് അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ സെക്ഷൻ എന്ന് പറയും. അപ്പോൾ മാഗ്നട്രോണ് വേവ് ഗൈഡ് ആണ് ഈ മൈക്രോവേവ്സിനെ മാഗ്നട്രോണിൽ നിന്നും ഓവൻ ക്യാവിറ്റിയിലാണ് നമ്മൾ ഫുഡ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. നെക്സ്റ്റ് നോക്കിയ സ്റ്റിറർ. ദ സ്റ്റിറർ ഈസ് യൂഷ്വലി എ ഫാൻ ഷേപ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ വിച്ച് റൊട്ടേറ്റ്സ് ആൻഡ് സ്കാറ്റേഴ്സ് ദ ട്രാൻസ്മിറ്റഡ് എനർജി ത്രൂ ഔട്ട് ദ ഓവൻ. ഒരു മാഗ്നറ്റിക് സ്റ്റിറർ ഉണ്ട്. ആ സ്റ്റിററാണ് ഈ പറയുന്ന യൂഷ്വലി എ ഫാൻ ഷേപ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ വിച്ച് റൊട്ടേറ്റ്സ് ആൻഡ് സ്കാറ്റേഴ്സ് ദ ട്രാൻസ്മിറ്റഡ് എനർജി ത്രൂ ഔട്ട് ദ ഓവൻ. ഒരു സ്റ്റിററുണ്ട്. യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഈ മൈക്രോവേവ് എനർജിക്ക് വേണ്ടിയിട്ട് അല്ലെ വേവ്സിനെ യൂണിഫോം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. ഒരു ഫാൻ ഷേപ്പാണ് ഇതിന്. നെക്സ്റ്റ് ആണ് ഓവൻ ക്യാവിറ്റി ഓർ ഓവൻ. The oven cavity encloses the food to be heated within the metallic walls. അപ്പോൾ ആ ഓവൻ തുറക്കുമ്പോൾ നമ്മൾ ആ മെറ്റാലിക് വോൾസിനകത്തായിട്ടാണ് ഓവൻ ക്യാവിറ്റി അല്ലെങ്കിൽ അതാണ് ഫുഡ് ക്യാവിറ്റി. അവിടെയാണ് നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുന്നത്. മാഗ്നട്രോണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൈക്രോവേവ്സിനെ ഈ വേവ് ഗൈഡാണ് യൂണിഫോമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഓവൻ ക്യാവിറ്റിക്കകത്തോട്ട് വരുന്നത്. അപ്പം മാഗ്നട്രോൺ അതിനകത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേവ് ഗൈഡ് അതിനെ ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യുവാണ്. പക്ഷേ ആ ഫാൻ പോലുള്ള ആ സ്പെസിഫിക് സ്ട്രക്ചറിൽ കൂടെ അത് സ്റ്റിറർ എന്നാണ് അതിന് പറയുന്നത്. അതിനകത്തൂടെ പറയണ ഓവൻ ക്യാവിറ്റിയിലോട്ട് ആ മൈക്രോവേവ്സ് 915 to 2450 MHz ഉള്ള മൈക്രോവേവ്സ് ഈ ഓവൻ ക്യാവിറ്റിയിലോട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം സ്വിച്ചസ് ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഏത് ഫംഗ്ഷൻ വേണോ എത്ര ടൈം ടെമ്പറേച്ചർ കോമ്പിനേഷനൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ആണ് മൈക്രോവേവ് ജനറേഷൻ. ദ മാഗ്നട്രോൺ ഈസ് ദ ഹാർട്ട് ഓഫ് ദ മൈക്രോവേവ് ഓവൻ. നമുക്കറിയാം ഹാർട്ടാണ് മൈക്രോവേവ്. അതാണ് മൈക്രോവേവ്സിനെ ജനറേറ്റ് ചെയ്യുന്നത്. മൈക്രോവേവ്സ് ആർ ജനറേറ്റഡ് ബൈ എ മാഗ്നട്രോൺ വിച്ച് ഈസ് അറ്റാച്ച്ഡ് ടു ദ ആപ്ലിക്കേറ്റഡ് കൺട്രോൾഡ് ബൈ ദ വേവ് ഗൈഡുമായിട്ട് അറ്റാച്ച് ചെയ്തേക്കുവാണ്. നെക്സ്റ്റ്, മാഗ്നട്രോൺ കൺസിസ്റ്റ് ഓഫ് 2 elements ഓഫ് ആൻ ഇലക്ട്രോൺ ട്യൂബ്. കാതോടും ആനോടും ഒക്കെ ചേർന്ന ഒരു ട്യൂബാണ് ശരിക്കും പവർ ട്യൂബ് എന്ന് അതിന് പറയുന്നത്. അതിൻ്റെ കാതോടും ആനോടും ഒക്കെ ഉണ്ട്. കാരണം ഇലക്ട്രിക്കൽ എനർജി അതിനകത്തോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. മാഗ്നട്രോണിലോട്ടാണ് പവർ സപ്ലൈ കൊടുക്കുമ്പോൾ ഇലക്ട്രിക്കൽ എനർജിനെ മൈക്രോവേവ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അതിനകത്ത് ആനോടും കാതോടും ഒക്കെയുള്ള ഒരു പവർ ട്യൂബാണ് ഈ മാഗ്നട്രോൺ. A magnet permanent or temporary is placed around the anode to provide magnetic field. ഒരു മാഗ്നറ്റും കൂടിയുണ്ട് ഈ മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആനോഡിനെ അടുത്തായിട്ട് തന്നെ അല്ലെങ്കിൽ ആനോഡിനെ കവർ ചെയ്തിട്ട് തന്നെ ഒരു പെർമനൻ്റ് അല്ലെ ടെമ്പററി മാഗ്നറ്റും കൂടിയുണ്ട്. ഇതൊക്കെ മാഗ്നട്രോണിൻ്റെ കുറച്ച് സ്ട്രക്ചർ പറഞ്ഞു തന്നേ ഉള്ളൂ. ദ കാഥോഡ് ഈസ് ഹീറ്റഡ് ബൈ മീൻസ് ഓഫ് ഇലക്ട്രിക്കൽ ഫിലമെൻറ്റ്
ഇറ്റ് ഗീവ്സ് ഓഫ് നെഗറ്റീവ്ലി ചാർജ്ഡ് അയോൺസ് വിച്ച് ആർ അട്രാക്റ്റഡ് ബൈ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോൺ. അതായത് നമ്മൾ പവർ സപ്ലൈ കൊടുക്കുമ്പോഴത്തേക്കും ആ എക്സ്ട്രാ എനർജി വരുമ്പോഴത്തേക്കും ഈ കാഥോഡ് ആ ഇലക്ട്രിക്കൽ എനർജിനെ അബ്സോർബ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അത് ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യാൻ തുടങ്ങും. ആ നെഗറ്റീവ്ലി ചാർജ്ഡ് ഇലക്ട്രോൺസ് ഒക്കെ എന്ത് ചെയ്യും, പോസിറ്റീവ്ലി ചാർജ്ഡ് ആനോഡിലോട്ട് അട്രാക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ദ മാഗ്നറ്റിക് ഫീൽഡ് അറൗണ്ട് ദ ആനോഡ് കോസസ് ഇലക്ട്രോൺസ് ടു മൂവ് in an orbital fashion as they jump from cathode to the anode under the electrical pressure of 4000 to 6000 volt. അതായത് ഈ നമ്മൾ മുമ്പേ പറഞ്ഞു ആനോഡിന് അറൗണ്ടായിട്ടൊരു മാഗ്നറ്റിക് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ ഒരു മാഗ്നറ്റിക് പീസ് കാണും. അപ്പോഴേക്കും ആ മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്ത് കാരണം ആനോഡിന് അറൗണ്ടായിട്ട് മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്തത് കാരണം ഈ കാഥോഡിൽ നിന്ന് വരുന്ന ഇലക്ട്രോൺസ് ഒരു ഓർബിറ്റൽ ഫാഷനിൽ, അതായത് ഒരു റൊട്ടേഷൻ ഇതാണ്, റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു മൂഡിൽ അത് മൂവ് ചെയ്യും. ജമ്പ് ഫ്രം കാഥോഡ് ടു ദ ആനോഡ്. അങ്ങനെ ജമ്പിങ് അണ്ടർ ദ ഇലക്ട്രിക്കൽ പ്രഷർ 4000 to 6000 വോൾട്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ മാഗ്നട്രോണിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആസ് ദ ഇലക്ട്രോൺസ് അപ്രോച്ച് ദ ആനോഡ് ദി പാസ് ബൈ ദ റെസണേറ്റർ ക്യാവിറ്റി, അല്ലെ റെസണൻസ് ക്യാവിറ്റി എന്ന് പറയും ഓഫ് ദ ആനോഡ്, ആൻഡ് ദിസ് കോസസ് ദ ഇലക്ട്രോൺസ് ടു ഓസിലേറ്റ് അറ്റ് എ വെരി ഹൈ ഫ്രീക്വൻസി 2450 or 915 MHz. അപ്പം ഇങ്ങനെ ഇലക്ട്രോൺസ് കാഥോഡിൽ നിന്ന് എമിറ്റ് ചെയ്ത് വരുന്നു. അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട് കാഥോഡിന് ചുറ്റും. അപ്പോഴേക്കും ഈ ഇലക്ട്രോൺസ് ഒക്കെ എന്ത് ചെയ്യും, ഓർബിറ്റൽ ഫാഷനിൽ ജമ്പ് ചെയ്യുന്നു. അപ്പോൾ അത് പിന്നെയും ആനോഡിലോട്ട് അപ്രോച്ച് ചെയ്യുന്നു. അത് അങ്ങനെ വരുന്ന ഇലക്ട്രോൺസ്, ആനോഡിലോട്ട് വരുന്ന ഇലക്ട്രോൺസ് റെസണൻസ് ക്യാവിറ്റി ഓഫ് ദ ആനോഡിൻ്റെ റെസണൻസ് ക്യാവിറ്റിയിലോട്ട് എൻ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ദേ പാസ് ബൈ ദ റെസണൻസ് ക്യാവിറ്റി ഓഫ് ദ ആനോഡ് ആൻഡ് ദിസ് കോസസ് ഇലക്ട്രോൺസ് ടു ഓസിലേറ്റ് അറ്റ് വെരി ഹൈ ഫ്രീക്വൻസി. അപ്പോൾ എന്ത് ചെയ്യും, ശരിക്കും പറഞ്ഞാൽ ആ മാഗ്നറ്റിക് ഫീൽഡ് കാരണമാണ് ഈ ഇലക്ട്രോൺസ് ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യാനുള്ള കാരണം. അതിൻ്റെ ഒരു ഫ്രീക്വൻസി പറഞ്ഞിരിക്കുന്നത് 2450 or 915 MHz ആണ്. ഈ രണ്ട് വേവ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫുഡിൽ മൈക്രോവേവിങ്ങോ കുക്കിങ്ങോ ഫുഡിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് റേഞ്ചിലുള്ള ഫ്രീക്വൻസിയാണ് അതിന്. അപ്പോൾ അതിന് തക്കതായിട്ടുള്ളത് മാഗ്നട്രോൺ മൈക്രോവേവ് എനർജീനെ പ്രൊഡ്യൂസ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. ദ ഹൈ ഫ്രീക്വൻസി ഓസിലേഷൻസ് ഓഫ് ദ ഇലക്ട്രോൺസ് ഇൻ ദ മാഗ്നട്രോൺ ആർ പിക്ഡ് ബൈ സ്മോൾ ആൻറ്റിന ഓൺ ദ ടോപ്പ് ഓഫ് ദ മാഗ്നട്രോൺ ട്യൂബ്. ആ മാഗ്നട്രോണിൽ അതിൻ്റെ ടോപ്പിലായിട്ടൊരു ആൻറ്റിനയുണ്ട്. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞു പവർ ട്യൂബ് അല്ലെങ്കിൽ മാഗ്നട്രോണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവനിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനൊരു വേവ് ഗൈഡ് ഉണ്ടെന്ന് പറഞ്ഞു. Oscillations of the electrons in the magnetron are picked up by a small antenna on the top of the magnetron tube. അപ്പോൾ ഈ മാഗ്നട്രോണിൽ 2450 915 MHz മൈക്രോവേവ്സ് ഹൈ ഫ്രീക്വൻസി മൈക്രോവേവ്സിനെ പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് നമുക്ക് ഡ്യൂ ടു ദ ഓസിലേഷൻ ഓഫ് ഇലക്ട്രോൺസ് ആണ് കൊണ്ടിട്ടാണ് ഈ മാഗ്നട്രോണിൽ ഈ മൈക്രോവേവ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് ടോപ്പിലായിട്ട് ഒരു സ്മോൾ ആൻറ്റിനയുണ്ട്. അത് മാഗ്നട്രോൺ ട്യൂബിൻ്റെ ടോപ്പിലായിട്ട് അത് വഴിയിട്ടാണ് ഇത് വേവ് ഗൈഡിലോട്ട് ഗൈഡ് ചെയ്യുന്നത്. ആൻറ്റിന ഓൺ ദ magnetron tube. These oscillations are transmitted through a waveguide to a feed box from where they are distributed to the oven cavity. പിന്നെ ഇത് ആൻറ്റിനയിൽ കൂടെ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന വേവ് ഗൈഡിലോട്ട്. അതിനുശേഷം നമ്മൾ മുമ്പേ പറഞ്ഞ സ്റ്റിററുണ്ട്. മാഗ്നറ്റിക് സ്റ്റിറർ കാരണം യൂണിഫോമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് ഓവൻ ക്യാവിറ്റിയിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് മൈക്രോവേവ് മാഗ്നട്രോൺ എന്ന് പറയുന്ന ഒരു പോർഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതാണ് മാഗ്നട്രോണ്. അപ്പോൾ മാഗ്നട്രോൺ അതിൻ്റെ കുറച്ച് എന്താ പറയണേ, ആനോഡ് കാഥോഡൊക്കെ കാണാം. കാഥോഡ് ഗോൾഡൻ കളറിൽ. അതുപോലെ തന്നെ ആനോഡുണ്ട്. ആനോഡിനെ അറൗണ്ടായിട്ട് മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെയുണ്ട് മാഗ്നറ്റ് കാണിക്കുന്നുണ്ട്. അതിന് മാഗ്നിഫൈ ചെയ്തിട്ടുള്ളതാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ആനോഡിന് ചുറ്റും ഒരു മാഗ്നറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മാഗ്നട്രോണിൽ കാഥോഡും ഉണ്ട് ആനോഡും ഉണ്ട്. ആനോഡിന് ചുറ്റും മാഗ്നറ്റ്, പിന്നെ കാഥോഡ് ഇലക്ട്രോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ മൈക്രോവേവ്സ് ജനറേറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്. നെക്സ്റ്റ്, വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ് ഓഫ് മൈക്രോവേവ്? Compared with the conventional method, microwave processing offers
The following advantage. First one ആണ് microwaves cooking takes place internally, uniformly, rapidly, which reduces the processing time and energy. നമ്മൾ പറഞ്ഞ യൂണിഫോമായിട്ടാണ് ഈ മൈക്രോവേവ്സ് ഫുഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ യൂണിഫോമായിട്ട് ഫാസ്റ്റായിട്ടും നമുക്ക് ഫുഡിനെ ഹീറ്റ് ചെയ്ത് കിട്ടാൻ പറ്റും. അതായത് ടൈം ടെമ്പറേച്ചറും ഒക്കെ വളരെ കുറവ് മതി കൺവെൻഷണൽ ഹീറ്റിംഗ് വെച്ച് നോക്കുമ്പോൾ. സിൻസ് ഹീറ്റ് ട്രാൻസ്ഫർ ഇസ് ഫാസ്റ്റ്, ന്യൂട്രിയൻസ്, വിറ്റമിൻസ്, ഫ്ലേവർ, സെൻസറി ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് കളർ വെൽ പ്രിസർവ്ഡ്. നമുക്കറിയാം ഫാസ്റ്റായിട്ട് ഹീറ്റ് ചെയ്യുന്ന കാരണം ബെറ്റർ ന്യൂട്രിയൻ്റ് റിറ്റൻഷനും കളർ റിറ്റൻഷനും ഒക്കെ ഉണ്ട്. സെൻസറി ക്യാരക്ടറിസ് വൈസ് നോക്കുകയാണെങ്കിൽ, കളർ വൈസ് നോക്കുകയാണെങ്കിൽ ആ കളേഴ്സും സെൻസറി ക്വാളിറ്റീസും സ്മെല്ല് ഫ്ലേവറൊക്കെ തന്നെ പ്രിസർവ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കുക്കിംഗ് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്ത് കിട്ടുന്നത്. പിന്നെ നോക്കി അൾട്രാ ഫാസ്റ്റ് ഹീറ്റിംഗ് ഓഫ് ഫ്ലൂയിഡ് മിനിമൈസസ് ന്യൂട്രിയൻ്റ്, കളർ ആൻഡ് ഫ്ലേവർ ലോസസ്. ഫാസ്റ്റായിട്ടുള്ളത് ഇത് ഇങ്ങനെയുള്ള ലോസസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ മിനിമം ഫൗളിംഗ് ഡിപ്പോസിഷൻസ്. ഫൗളിംഗ് എന്ന് പറയുന്നത് നമ്മൾ കിട്ടുന്നുണ്ടാവും പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് സ്റ്റിർ ചെയ്തില്ല എങ്കിൽ ഇപ്പം അതിൽ പാത്രത്തിൻ്റെ ഇന്നർ സർഫസിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് പിന്നെ അതെന്ത് ചെയ്യും, പിന്നെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ബേൺ ചെയ്യാനുള്ള സാധ്യത. ഇത് കൂടുതലും പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചറിലൊക്കെയാണ് ഈ ഫൗളിംഗ് നടക്കുന്നത്. കാരണം അതിൻ്റെ ജോയിൻസിലൊക്കെ ഈ ഫൗളിംഗ് ഒരു ഡ്രോബാക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ചെയ്യുമ്പോൾ പാത്രത്തിൽ വെച്ച് ചൂടാക്കുന്ന സമയത്തേക്കും അതിൻ്റെ സർഫസിലൊക്കെ ഇത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് നന്നായിട്ട് സ്റ്റിർ ചെയ്യാതില്ല എങ്കിൽ പിന്നെ അത് കരിയാനൊക്കെ സാധ്യതയുണ്ട്. അതാണ് ഫൗളിംഗ് ഡിപ്പോസിഷൻസ് മിനിമം ആണ്. പിന്നെ ഹൈ ഹീറ്റിംഗ് എഫിഷ്യൻസി 80% ഓർ ഹയർ ആണ് ഹീറ്റിംഗ്. അതായത് കൊടുക്കുന്ന മൈക്രോവേവ്സ് അപ്പോൾ തന്നെ അത് തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആ ഹീറ്റിംഗ് എഫിഷ്യൻസി അതാണ് പറഞ്ഞത്. പെർഫെക്റ്റ് ജോമെട്രി ഫോർ CIP സിസ്റ്റം. CIP സിസ്റ്റം എന്ന് പറഞ്ഞാൽ ക്ലീൻ ഇൻ പ്ലേസ് സിസ്റ്റമാണ്. ക്ലീൻ ഔട്ട് ഓഫ് പ്ലേസും ഉണ്ട്, ക്ലീൻ ഇൻ പ്ലേസ് സിസ്റ്റം. അതായത് അതിൻ്റെ പൊസിഷനിൽ വെച്ച് തന്നെ നമുക്കതിനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. കാരണം ആ ഫുഡ് ക്യാവിറ്റിയിൽ മാത്രം എന്തെങ്കിലും ഒന്ന് വീണ്ടുണ്ടെങ്കിലോ മാത്രം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പം ക്ലീൻ ഔട്ട് ഓഫ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ആ എക്യുപ്മെൻ്റ് എല്ലാം ഡിസ്മാൻഡിൽ ചെയ്ത് ഓരോ പാർട്ടാക്കിയിട്ട് പിന്നെ മാറ്റി വെച്ചിട്ട് കഴുകുന്നതിനെയാണ്, ക്ലീൻ ചെയ്യുന്നതിനെയാണ് COP എന്ന് പറയുന്നത്. CIP ആണ് ഇത്. പിന്നെ നോക്കിക്കേ, സൂട്ടബിൾ ഫോർ ഹീറ്റ് സെൻസിറ്റീവ്, ഹൈ വിസ്കസ് ആൻഡ് മൾട്ടി ഫേസ് ഫ്ലൂയിഡ്സ്. ഹീറ്റ് സെൻസിറ്റീവായിട്ടും ഹൈ വിസ്കസായിട്ടും ഒക്കെ ഉള്ളത് നമുക്ക് ഹീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുക്കിംഗ് മെത്തേഡാണ് മൈക്രോവേവ് കുക്കിംഗ്. അതുപോലെ ലോ കോസ്റ്റ് മെയിൻ്റനൻസ് ആണ് ഹീറ്റിംഗ്. സൈലൻറ്റ് വിത്ത് നോ എക്സോസ്റ്റ് ഗ്യാസ്. അതായത് നമ്മുടെ കൺവെൻഷൻ മെത്തേഡ് പോലത്തെ എക്സോസ്റ്റ് ഗ്യാസസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഫ്ലാറ്റ് റേഡിയൽ ടെമ്പറേച്ചർ പ്രൊഫൈൽ ഫോർ മോസ്റ്റ് പ്രൊഡക്റ്റ്. അതായത് യൂണിഫോം ടെമ്പറേച്ചർ പ്രൊഡക്ഷനാണ് ത്രൂ ഔട്ട് ദ ഫുഡിൽ നമുക്ക് കിട്ടുന്നത്. ഇനി ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നോൺ അവൈലബിലിറ്റി ഓഫ് ആക്ച്വൽ ടെമ്പറേച്ചർ പ്രൊഫൈൽസ്, അൺഈവൻ ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ ഒരു ലിമിറ്റേഷനായിട്ടാണ് പറയുന്നത്. അതായത് നോൺ അവൈലബിലിറ്റി ഓഫ് ആക്ച്വൽ ടെമ്പറേച്ചർ പ്രൊഫൈൽസ്. നമ്മളിപ്പം എപ്പോഴും പറയും സ്റ്റെറിലൈസേഷൻ്റെ കേസിൽ പാസ്ചറൈസേഷൻ 63°C എന്ന് പറയുന്ന കൂട്ടിയിട്ട് ഒരു ആക്ച്വൽ ടെമ്പറേച്ചറിൽ നമുക്ക് ആ ടെമ്പറേച്ചർ പ്രൊഫൈൽ കിട്ടാൻ ഇതിനകത്ത് ബുദ്ധിമുട്ടാണ്. പിന്നെ അൺഈവൻ ഹീറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ചില കേസ്, അത് ലാർജ് പീസസൊക്കെ ഇപ്പോൾ മീറ്റൊക്കെ ആണെങ്കിലും ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ലാർജ് പീസസൊക്കെ ആണെങ്കിൽ ഒരു അൺഈവൻ ടെമ്പറേച്ചർ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും അതിനകത്ത് നടക്കുന്നത്. പിന്നെ ഉള്ളതാണ് കോൾഡ് സ്പോട്ട് ലോക്കലൈസേഷൻ. അതും ഇതുപോലെയാണ്. തോയിങ്ങിൻ്റെ കേസിൽ അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റിങ്ങിൻ്റെ കേസിലൊക്കെ ലാർജ് പീസസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോൾഡ് സ്പോട്ട് ലോക്കലൈസേഷൻ, അതായത് ഒരു സ്പെസിഫിക് പോയിന്റിലോട്ട് മൈക്രോവേവ്സ് പെനിട്രേറ്റ് ചെയ്ത് വന്നിട്ട് അവിടെ ഈ ഹീറ്റ് എനർജി ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് കോൾഡ് സ്പോട്ട് ലോക്കലൈസേഷൻ എന്ന് പറയുന്നത്. ഹീറ്റിംഗ് ഹെറ്ററോജെനിസിറ്റി is a serious problem that leads to incomplete inactivation of microorganism. ഈ പറയുന്ന കൂട്ടിട്ട് നമ്മൾ പാസ്ചറൈസേഷനൊക്കെ 63° 30 minutes നമ്മളത് ഈച്ച് ആൻഡ് എവരി പാർട്ടിക്കിൾ അങ്ങനെ ഹോൾഡ് ചെയ്യുവാണ് 30 minutes. അപ്പോൾ അതാണ് ഇവിടെ അത് അറ്റൈൻ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഇൻകംപ്ലീറ്റ് ഇനാക്ടിവേഷൻ ഓഫ് മൈക്രോ ഓർഗാനിസം ആണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. മൈക്രോവേവ് പ്രോസസ് മേ നോട്ട് ഓൾവേസ് റിസൾട്ട് ബെറ്റർ ക്വാളിറ്റി റിറ്റൻഷൻ ഓഫ് ഫുഡ് പ്രൊഡക്ട്സ്. സംടൈംസ് നമുക്കിങ്ങനെ ബെറ്റർ ക്വാളിറ്റി റിറ്റൻഷനൊന്നും കിട്ടാറില്ല. മൈക്രോവേവ് ഹീറ്റിംഗ് ലീഡ്സ് ടു ഡീഹൈഡ്രേഷൻ. നമ്മൾ ഓപ്പണായിട്ട് വെച്ചിട്ട് ഫുഡ് ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. മൈക്രോവേവ് ഹീറ്റിംഗ് ഈസ് നോട്ട് ഓൾവേസ് ഇനഫ് ടു പ്രൊഡ്യൂസ് ഡിസൈഡ് സർഫസ് കളർ ഓഫ് ഫുഡ്. ഡിസൈഡ് സർഫസ് കളറൊന്നും കിട്ടാനുള്ള ചാൻസസ് ഇല്ല. കാരണം റോസ്റ്റിംഗ് ഒക്കെ ആണെങ്കിലും നമ്മൾ കൺവെൻഷൻ മെത്തേഡ് ചെയ്യുമ്പോഴായിരിക്കും ആ ഫ്ലേവറും അരോമ കോമ്പിനേഷനൊക്കെ ഒന്ന് വരുന്നത്. ഇത് ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടിട്ട് പെട്ടെന്ന് അതിനകത്തുള്ള ആ ഫ്ലേവർ ചേഞ്ചസ് ഒന്നും നമുക്ക് കിട്ടാനുള്ള ചാൻസസ് കുറവാണ്. നോർമലി കിട്ടേണ്ട കുറച്ച് നമ്മുടെ ഫ്ലേവർ പ്രൊഫൈലൊക്കെ കിട്ടാൻ പാടാണെന്നാണ് പറഞ്ഞത്. മൈക്രോവേവ് cannot be used for ഡീപ്പ് ഫ്രൈയിങ് ഓഫ് ഫുഡ്. ഡീപ്പ് ഫ്രൈയിങ് ഒന്നും നമുക്ക് പറ്റത്തില്ല. നമുക്കറിയാം
അതിനുവേണ്ടി നമ്മൾ കൺവെൻഷൻ മെത്തേഡിനെ, അതായത് ഇങ്ങനെ ഉപ്പേരി പോലുള്ളതൊക്കെ വറുത്ത് കോരുന്ന ആ ഒരു മെത്തേഡിനെയാണ് ഡീപ്പ് ഫ്രൈയിങ് എന്ന് പറയുന്നത്. ഷാലോ ഫ്രൈയിങ് കൊണ്ട് നമ്മൾ വറ്റൽ മെഴുക്ക് പുരട്ടിയൊക്കെ എടുക്കുന്ന ആ ഒരു മെത്തേഡാണ് നമ്മൾ പറഞ്ഞ ഷാലോ ഫ്രൈയിങ്. അപ്പോൾ ഡീപ്പ് ഫ്രൈയിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിതൊരിക്കലും സ്യൂട്ടബിൾ അല്ല. പിന്നെ നോക്കി, മൈക്രോവേവ് ഡു നോട്ട് പാസ് ത്രൂ ഓൾ പാക്കേജിങ് മെറ്റീരിയൽസ്. അപ്പോൾ ടിൻ ക്യാൻസ് പോലെയുള്ളതിലൊന്നും മൈക്രോവേവ്സ് പാസ് ചെയ്യത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഫുഡ് മെറ്റീരിയൽ കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം മെറ്റൽസ് എല്ലാം മൈക്രോവേവ്സിനെ എന്ത് ചെയ്യും, റിഫ്ലക്റ്റ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫുഡിലോട്ട് എൻ്റർ ചെയ്യുന്നില്ല മൈക്രോവേവ്. അതുകൊണ്ടിട്ട് നമുക്കറിയാം മൈക്രോവേവ് വലിയ ഓവൻ സേഫായിട്ടുള്ള പാത്രങ്ങൾ മാത്രമേ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പ്രിസർവേറ്റീവ് എഫക്റ്റ് ഓഫ് മൈക്രോവേവ്സ്, മൈക്രോബിയൽ ഇനാക്ടിവേഷൻ. The heat generated as a result of internal molecular friction helps in inactivation of microorganism. Enzyme inactivation. Microwaves can inactivate enzymes like lipase, lipoxygenase, pectin methyl esterase, PME. ഇപ്പോൾ എൻസൈം ഇനാക്ടിവേഷനും മൈക്രോബിയൽ ഇനാക്ടിവേഷനും ഒക്കെ ഒരു പരിധി വരെ ഇതിനകത്ത് ഒരു പ്രിസർവേറ്റീവ് എഫക്റ്റ് തരുന്നുണ്ട്. കുറച്ച് മൈക്രോബ്സിനെയൊക്കെ കില്ല് ചെയ്യാനും. അതൊരു കുക്കിംഗ് മെത്തേഡെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ സ്റ്റെറിലൈസേഷൻ, പാസ്റ്ററൈസേഷൻ പോലെയൊന്നും ഒരു മെത്തേഡെന്ന് നമുക്കതിനെ പറയാൻ പറ്റത്തില്ല. കാരണം 100% അതൊന്നും സ്റ്റെറൈലാക്കി കിട്ടുമൊന്നുമില്ല. പിന്നെ നോക്കിയേ, ആപ്ലിക്കേഷൻ ഇൻ ദ ഫുഡ് ഇൻഡസ്ട്രി. ടെമ്പറിങ് ഓഫ് ഫ്രോസൺ മീറ്റ് ആൻഡ് പോൾട്രി പ്രൊഡക്റ്റ്. ടെമ്പറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസൺ പ്രൊഡക്റ്റിൻ്റെ മീറ്റിൻ്റെ ടെമ്പറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രീസിങ് പോയിൻറ്റിനെക്കാട്ടിലും ജസ്റ്റ് എബോവ് ആയിട്ടൊന്ന് അതിനെ ഹീറ്റ് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ നമുക്ക് എന്താ പറയണേ, പ്രോപ്പറായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് ടെമ്പറിങ് എന്ന് പറയുന്നത്. ഒരു തോയിങ് എന്നേ ഉള്ളൂ മീറ്റ് ആൻഡ് പോൾട്രി പ്രൊഡക്റ്റിൻ്റെ ടെമ്പറിങ് ഓഫ് ഫ്രോസൺ മീറ്റ് എന്ന് പറയുമ്പോൾ. പിന്നെ പ്രീ കുക്കിംഗ് ഓഫ് ബേക്കൺ ഫോർ ഫുഡ് സർവീസ്. നമ്മൾ പ്രിസർവ് ചെയ്ത് വെച്ച പോർക്ക് മീറ്റിനെയാണ് നമ്മൾ ബേക്കൺ എന്ന് പറയുന്നത്. അപ്പോൾ സ്മോക്ക് ചെയ്തതൊക്കെ ഉണ്ട്, അതിന് നമ്മൾ ബേക്കൺ എന്ന് പറയും. അതിൻ്റെ പ്രീ കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മൈക്രോവേവ് കുക്കിംഗ് യൂസ് ചെയ്യാം. പിന്നെ സോസേജ് കുക്കിംഗ്, ഡ്രൈയിങ് ഓഫ് വേരിയസ് ഫുഡ്സ്, ബേക്കിംഗ് ഓഫ് ബ്രെഡ്, ബിസ്ക്കറ്റ്, കൺഫെക്ഷണറീസ്, കുക്കീസ്, തോയിങ് ഓഫ് ഫ്രോസൺ ഫുഡ്സ്, അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റിംഗ് എന്ന് പറയും. പിന്നെ ബ്ലാഞ്ചിങ് ഓഫ് വെജിറ്റബിൾസ്, ഹീറ്റിംഗ് ആൻഡ് സ്റ്റെറിലൈസിങ് ഓഫ് ഫാസ്റ്റ് ഫുഡ്, കുക്ക്ഡ് മീൽസ്, സിറിയൽസ്, പാസ്റ്ററൈസേഷൻ ആൻഡ് സ്റ്റെറിലൈസേഷൻ ഓഫ് വേരിയസ് ഫുഡ്സ്. ഇതൊക്കെയും നമുക്ക് ഫുഡ് ഇൻഡസ്ട്രിയിൽ ചെയ്യാം. പിന്നെ നോക്കിയേ, ടെമ്പറിങ് ഓഫ് ഫിഷ്, മീറ്റ് ആൻഡ് പോൾട്രി. ടെമ്പറിങ് എന്താണെന്നാണ് മുമ്പ് നമ്മൾ പറഞ്ഞു, ഫ്രോസൺ മീറ്റിൻ്റെ ടെമ്പറിങ്. ടെമ്പറിങ് ഈസ് എ പ്രോസസ് വെയർ ദ ടെമ്പറേച്ചർ ഓഫ് ദ പ്രോഡക്റ്റ് ഈസ് റേസ്ഡ് ടു എ ടെമ്പറേച്ചർ ജസ്റ്റ് ബിലോ ഫ്രീസിംഗ് പോയിൻറ്റ്. ഫ്രീസിംഗ് പോയിൻറ്റ് ജസ്റ്റ് ബിലോ ആയിട്ട് നമ്മൾ ടെമ്പറേച്ചർ റേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡിനെയാണ് ടെമ്പറിങ് എന്ന് പറയുന്നത്. ഇത് കാരണം നമുക്ക് ഡൈസിങ്ങും സ്ലൈസിങ്ങും അതുപോലെ സെപ്പറേറ്റ് ചെയ്യാൻ ഇൻഡിവിജ്വൽ സെക്ഷൻസ് അല്ലെ സ്മോളർ പീസസ് ഒക്കെ ആയിട്ട് ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ബിഫോർ കുക്കിങ്ങിന് മുമ്പായിട്ട് ഇങ്ങനെയുള്ള യൂണിറ്റ് ഓപ്പറേഷൻസ് ഉണ്ടല്ലോ, സ്ലൈസിങ്ങോ അതൊക്കെ ഇൻഡിവിജ്വൽ സെക്ഷനായിട്ട് നമ്മളതിനെ ഡിവൈഡ് ചെയ്യുമോ, അതിനൊക്കെ വേണ്ടിയിട്ട് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെമ്പറിങ് ചെയ്യുന്നത്. അല്ലെ തോയിങ് തന്നെയാണത്. കൺവെൻഷൻ മെത്തേഡിനകത്ത് നമ്മൾ യൂസസ് ഐദർ വാട്ടർ ഓർ എയർ ഫോർ ലോങ് പീരീഡ് സെറ്റിന് ലാർജ് ടെമ്പറേച്ചർ ഗ്രേഡിയൻസ്. നമുക്കറിയാം നെറ്റിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ റണ്ണിങ് ടാപ്പ് വാട്ടർ അല്ലെങ്കിൽ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തൊക്കെ ഇടുമ്പോഴത്തേക്കും ഇതിനകത്ത് ഡ്രിപ്പ് ലോസ് ഉണ്ടാകാം. കാരണം ഇതിനകത്തുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ നമുക്ക് ലോസായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ മൈക്രോവേവ്സ് നമുക്കറിയാം, മൈക്രോവേവ്സ് ക്യാൻ ഈസിലി പെനിട്രേറ്റ് ദ ഹോൾ ഫ്രോസൺ ഫുഡ്, ദസ് ടെമ്പറിങ് ക്യാൻ ബി പെർഫോംഡ് ക്വിക്ക്ലി. അതായത് 5 to 10 minutes കൊണ്ടിട്ട് 20 to 40 കിലോ ഉള്ള ഫ്രോസൺ മീറ്റൊക്കെ 5 മുതൽ 10 മിനിറ്റ് കൊണ്ടിട്ട് നമുക്കതിനെ ടെമ്പർ ചെയ്തല്ലേ ഡീഫ്രോസ്റ്റ് ചെയ്തല്ലെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് ആണ് പ്രീ കുക്കിംഗ് ഓഫ് ബേക്കൺ. സെക്കൻഡ് ലാർജസ്റ്റ് ആപ്ലിക്കേഷൻ മൈക്രോവേവ് ഹീറ്റിംഗ് ഇൻ ദ ഫുഡ് ഇൻഡസ്ട്രിയാണ് ഇത് പ്രീ കുക്കിംഗ് ഓഫ് ബേക്കൺ. മൈക്രോവേവ് ഹീറ്റിംഗ് ഈസ് ആൻ ഐഡിയൽ സിസ്റ്റം ഫോർ കുക്കിംഗ് ബേക്കൺ കമ്പയർഡ് ടു കൺവെൻഷണൽ ഗ്രില്ലിങ്. അപ്പോൾ നമുക്ക് ഈ സോസേജ് കുക്ക് ചെയ്യുന്നതാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഫാസ്റ്റായിട്ട് നമുക്കൊന്ന് പ്രീ കുക്ക് ചെയ്യുകയോ റീഹീറ്റ് ചെയ്യുകയോ ഒക്കെ എടുക്കാം. ഒപ്പം തന്നെ ഇതിനകത്ത് ന്യൂട്രിയൻറ്റ് ലോസും വളരെ കുറവായിരിക്കും. പിന്നുള്ളതാണ് ബേക്കിംഗ്. നമുക്കറിയാം ബേക്കിങ്ങിന് ഓവൻ ഉപയോഗിക്കുന്നത് കൺഫെക്ഷണറീസും കുക്കീസിനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നുള്ളതാണ് ഡീഹൈഡ്രേഷന് വേണ്ടിയിട്ട്. യൂണിഫോം ഹീറ്റ് ആയിരിക്കും, ഫാസ്റ്റായിട്ട് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കളറും ഫ്ലേവറും ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ പ്രിസർവ് ചെയ്യാൻ പറ്റും.
പിന്നെ ബ്ലാഞ്ചിങ് ഓഫ് വെജിറ്റബിൾസ്. ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത് നമ്മൾ മൈക്രോബ്സിനെ റെഡ്യൂസ് ചെയ്യുന്നത് ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ കൂടിയും റെഡ്യൂസ് മൈക്രോബിയൽ ലോഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാഞ്ചിങ് ഇനാക്ടിവേഷൻ ഓഫ് എൻസൈംസ് ആണ്. അതായത് പോളിഫിനോൾ ഓക്സിഡേസും കാറ്റലീസ് പോലുള്ള എൻസൈംസ്, ബ്രൗണിങ് ഉണ്ടാക്കുന്ന എൻസൈംസിനെ ഇനാക്ടിവേറ്റ് ചെയ്യാനാണ് ഈ ബ്ലാഞ്ചിങ് ചെയ്യുന്നത്. വാട്ടറും സ്റ്റീം ബ്ലാഞ്ചിങ് ആർ കോമൺലി യൂസ്ഡ് ബ്ലാഞ്ചിങ് ടെക്നിക്ക്. വാട്ടറും സ്റ്റീമും ഒക്കെ നമ്മൾ മീഡിയ ആയിട്ട് യൂസ് ചെയ്തിട്ട് ബ്ലാഞ്ചിങ് ചെയ്യാറുണ്ട്. അപ്പം കൺവെൻഷണൽ സ്റ്റീം ബ്ലാഞ്ചിങ് റിലേറ്റീവ്ലി റിലേറ്റീവ്ലി എനർജി ഇൻറ്റൻസീവ് ആൻഡ് റേറ്റൻസ് മിനറൽസ് വാട്ടർ സോലുബിൾ വിറ്റമിൻസ് ബെറ്റർ ദാൻ വാട്ടർ ബ്ലാഞ്ചിങ്. അപ്പം നമ്മൾ ബ്ലാഞ്ചിങ്ങിന് നമ്മുടെ വാട്ടർ ബ്ലാഞ്ചിങ്ങിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് സ്റ്റീം ബ്ലാഞ്ചിങ് ആണ് നല്ലത്. അത് കൺവെൻഷണൽ മെത്തേഡാണ്. പക്ഷേ ഇതിനെക്കാട്ടിലും ഒക്കെ മാക്സിമം എമൗണ്ട് വിറ്റമിൻ സിയും അതുപോലെ വാട്ടർ സോലുബിൾ വിറ്റമിൻസ് ഒക്കെ റീറ്റെയിൻ ചെയ്യുന്നത് മൈക്രോവേവ് ബ്ലാഞ്ചിങ് ആണ്. കാരണം നമുക്ക് ഫാസ്റ്റായിട്ട് എടുക്കാം. വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്യുകയോ അതല്ലെങ്കിൽ ഹോട്ട് വാട്ടറിലോട്ട് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് എടുക്കുന്ന വാട്ടർ ബ്ലാഞ്ചിനെക്കാട്ടിലും ഒക്കെ നല്ലത് മൈക്രോവേവ് ബ്ലാഞ്ചിങ് ആണ് നല്ലത്. പിന്നെ നോക്കിയേ, മൈക്രോവേവ് എഫക്ട്സ് ഓൺ എൻസൈം. Inactivation of various enzymes such as lipase, lipoxygenase, pectin, methyl esterase are much higher under microwave heating conditions than conventional heating due to some contributory enhanced thermal effect. അതായത് ഈ സാധാരണയുള്ള തെർമൽ ഇനാക്ടിവേഷൻ മെത്തേഡിൽ കൂടെ നമ്മൾ എൻസൈംസിനെ ഇനാക്ടിവേറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഫാർ ബെറ്റർ ആണ് ഫാസ്റ്റായിട്ടും യൂണിഫോമായിട്ടുമുള്ള മൈക്രോവേവ് ഹീറ്റിംഗ് നമ്മൾ ഈ എൻസൈം ഇനാക്ടിവേഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് പഫിങ് ആൻഡ് ഫോമിങ്. അടുത്ത ഫുഡ് ഇൻഡസ്ട്രിയിലെ ആപ്ലിക്കേഷനാണ് പഫിങ്. മൈക്രോവേവ്സ് ആർ ഐഡിയൽ ഫോർ പ്രൊഡ്യൂസിങ് പഫ്ഡ് സ്നാക്ക് ഫുഡ്സ്. അതുപോലെ തന്നെ ഫോമിങ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പഫിങ് അല്ലെങ്കിൽ ഫോമിങ്ങിന് വേണ്ടിയിട്ടും നമ്മൾ ഈ മൈക്രോവേവ് ഹീറ്റിംഗ് ആണ്. അതിനകത്തുള്ള വാട്ടർ മോളിക്യൂൾ പെട്ടെന്ന് വേപ്പറൈസ് ചെയ്തിട്ട് പഫിങ്ങും ഫോമിങ്ങും ഒക്കെ ആകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നുള്ളതാണ് കോൺസെൻട്രേഷൻ. മൈക്രോവേവ് ഹീറ്റിംഗ് ഹാസ് ഓൾസോ ബീൻ യൂസ്ഡ് ടു കോൺസെൻട്രേറ്റ് ഹീറ്റ് സെൻസിറ്റീവ് സൊല്യൂഷൻസ് ആൻഡ് സ്ലറീസ് അറ്റ് റിലേറ്റീവ്ലി ലോ ടെമ്പറേച്ചർ. അപ്പോൾ ഫുഡ് മെറ്റീരിയൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൺവെൻഷണൽ മെത്തേഡിൽ നമ്മളിതിനെ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും മുമ്പേ പറഞ്ഞ പോലെയുള്ള ഫൗളിംഗ് ഡിപ്പോസിഷനൊക്കെ അതിൻ്റെ ക്യാനിൻ്റെ അല്ലെങ്കിൽ കണ്ടെയ്നറിൻ്റെ അകത്തുണ്ടാവാം. അപ്പോൾ ഈ മൈക്രോവേവ് മെത്തേഡിൽ കൂടി അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഹൈ വിസ്കസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സ്ലറി ആയിട്ടുള്ളതോ ഒക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നുള്ളതാണ് മൈക്രോവേവ് പാസ്ചറൈസേഷൻ ആൻഡ് സ്റ്റെറിലൈസേഷൻ. ആപ്ലിക്കേഷൻ ഓഫ് മൈക്രോവേവ് ഹീറ്റിംഗ് ടു പാസ്ചറൈസ് മിൽക്ക് ഹാസ് എ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഫോർ ക്വൈറ്റ് എ ലോങ് ടൈം. കണ്ടിന്യൂസ് ഫ്ലോ മൈക്രോവേവ് ട്രീറ്റ്മെൻറ്റ് ഹാസ് അഡ്വാൻറ്റേജസ് ഓവർ കൺവെൻഷണൽ ട്യൂബുലാർ ആൻഡ് പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ്. നമ്മൾ ഇൻഡസ്ട്രിയിൽ ട്യൂബുലാർ പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചറും ഒക്കെയാണ് നമ്മൾ സ്റ്റെറിലൈസേഷനും പാസ്ചറൈസേഷനൊക്കെ വേണ്ടിയിട്ട് മിൽക്കിൻ്റെ കേസിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് മൈക്രോവേവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഫാർ ബെറ്റർ ആയിരിക്കും ഇതിൻ്റെ റിസൾട്ട്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ. കണ്ടിന്യൂസ് മിൽക്ക് പാസ്ചറൈസേഷൻ ഈസ് ഡൺ അറ്റ് 2450 MHz. നമ്മൾ മുമ്പേ പറഞ്ഞു 915 MHz 2450 MHz ആണ് നമ്മൾ ഈ മൈക്രോവേവിന് ഫുഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നുള്ളതാണ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം. HTST sterilization of raw milk has also been tested under microwave field at 2450 MHz. അപ്പം ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം നമ്മൾ 72 ഡിഗ്രി സെൽഷ്യസിലായിരുന്നു ഈ കൺവെൻഷണൽ മെത്തേഡിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം സ്റ്റെറിലൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ 2450 MHz യൂസ് ചെയ്യാൻ പറ്റും. പിന്നുള്ളതാണ് ഫ്രൂട്ട് ജ്യൂസ്. ഇനാക്ടിവേഷൻ ഓഫ് മൈക്രോ ഓർഗാനിസംസ് ആൻഡ് എൻസൈംസ് ഓഫ് ഫ്രൂട്ട് ജ്യൂസസ് ബൈ മൈക്രോവേവ് പാസ്ചറൈസേഷൻ ഹാസ് അഡ്വാൻറ്റേജസ് ലൈക്ക് ലോവർ തെർമൽ എക്സ്പോഷർ, എലിമിനേഷൻ ഓഫ് ഫൗളിംഗ് ഇൻ ദ പൈപ്പ് ലൈൻ ആൻഡ് റിട്ടൻഷൻ ഓഫ് ജ്യൂസ് ക്വാളിറ്റി. അപ്പം ഫ്രൂട്ട് ജ്യൂസസും ഇതുപോലെ സ്റ്റെറിലൈസ് ചെയ്യാനും പാസ്ചറൈസ് ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബെറ്റർ ന്യൂട്രിയൻ്റ് റിട്ടൻഷൻ ആയിരിക്കും. അതുപോലെ ഫൗളിംഗ് ഇൻ ദ പൈപ്പ് ലൈൻ റെഡ്യൂസ് ചെയ്യാം. അതുപോലെ തന്നെ തെർമൽ ഡിസ്ട്രക്ഷനും ഒക്കെ കുറവായിരിക്കും. ജ്യൂസിൻ്റെ ക്വാളിറ്റിയൊക്കെ റിട്ടൈൻ ചെയ്യും. Microwave destruction thus was much more temperature sensitive under microwave heating. In the continuous flow system, the juice was pumped through a helical glass coil placed inside a microwave oven under full power heating conditions, and the target
എക്സിറ്റ് ടെമ്പറേച്ചർ വാസ് അച്ചീവ്ഡ് ബേസ്ഡ് ഓൺ ജ്യൂസ് ഫ്ലോ റേറ്റ് ആൻഡ് ഇനിഷ്യൽ ടെമ്പറേച്ചർ. അത് നമുക്ക് മിൽക്ക് ചെയ്യുന്നത് പോലെ ഒരു കണ്ടിന്യൂസ് ഫ്ലോ, നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ബേക്ക് ചെയ്യാൻ വേണ്ടി അതിനകത്ത് വെച്ച് കൊടുക്കുന്നു, ബേക്കിംഗ് ടൈം കഴിയുമ്പോൾ 30 മിനിറ്റ്സോ കഴിയുമ്പോഴത്തേക്കും അത് എടുക്കുകയോ ചെയ്യുന്നത്. ഇതൊരു ബാച്ച് സിസ്റ്റമാണ്. ഇനിയും മിൽക്ക് ചൂടാക്കാനും എല്ലാം നമ്മൾ അങ്ങനെയാണ് ഒരു ബാച്ച് സിസ്റ്റത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കണ്ടിന്യൂസ്, അതായത് ഒരു ഹെലിക്കൽ ഗ്ലാസ് കോയിൽ കൂടെ, അതായത് നമുക്കറിയാം ഗ്ലാസ് ടൈപ്പ് മെറ്റീരിയലൊക്കെയാണ് ഓവൻ സേഫ്. കാരണം അതിനകത്തൂടി ട്രാൻസ്മിറ്റ് ചെയ്യും ഈ മൈക്രോവേവ്സിനെ. അങ്ങനെ ഫുഡ് മെറ്റീരിയൽ പെട്ടെന്ന് ഹീറ്റ് ചെയ്യും. അപ്പം നമ്മൾ ഹെലിക്കൽ ഗ്ലാസ് കോയിൽ കൂടെ ഫുഡ് മെറ്റീരിയലിനെ അല്ലെങ്കിൽ മിൽക്കിനെ അല്ലെങ്കിൽ ജ്യൂസിനെ പാസ് ചെയ്ത് വിട്ട് മൈക്രോവേവ് ഓവൻ ക്യാവിറ്റിയിൽ കൂടെ അത് മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കൂട്ടിയിട്ട് ഫ്രൂട്ട് ജ്യൂസസും ആയാലും മിൽക്ക് ആയാലും ഒക്കെ നമുക്ക് പാസ്ചറൈസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നുള്ളതാണ് റെഡി ടു ഈറ്റ് മീൽസ്. പാസ്ചറൈസേഷൻ ഓർ റെഡി ടു ഈറ്റ് മീൽസ് യൂസിങ് മൈക്രോവേവ്സ് ടു എൻഹാൻസ് ദിയർ ഷെൽഫ് ലൈഫ് ഹാസ് ബീൻ റെക്കഗ്നൈസ്ഡ് മെനി ഇയേഴ്സ്. അതായത് നമുക്ക് പാസ്ചറൈസേഷൻ, റെഡി ടു ഈറ്റ് മീൽസൊക്കെ പാസ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ മൈക്രോവേവ് യൂസ് ചെയ്യാം.